സഹൽ പോയാൽ അയ്മൻ വരും. ബംഗളൂരു എഫ് സിക്കെതിരായ വിജയത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ഹീറോയാണ് ഈ ലക്ഷദ്വീപുകാരൻ. ബംഗളൂരു എഫ് സിക്കെതിരെ കൊമ്പന്മാർ മധുരമായി പകരം വീട്ടിയപ്പോൾ ആരാധകരുടെ ഹീറോയായത് മുഹമ്മദ് അയ്മനായിരുന്നു. താരത്തിന് ക്ലബിൽ വലിയ ഭാവിയുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു പ്രകടനം. ചടുലവേഗം, എതിരാളികളെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന ടാംഗ്ലിംഗ്, അയ്മൻ എന്ന ലക്ഷദ്വീപുകാരൻ വിങ്ങർ ISL അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ശ്രദ്ധാകേന്ദ്രമായി. അയ്മനെ വാനോളം പ്രശംസിക്കാൻ ടീം സഹപരിശീലകൻ ഫ്രാങ്ക് ധോവൻ ഉൾപ്പെടെയുള്ളവർ മറന്നില്ല. വേഗവും പന്തടക്കവും കൊണ്ട് അയ്മൻ ബംഗളൂരു പ്രതിരോധക്കാരെ ഒട്ടൊന്നുമല്ല ബുദ്ധിമുട്ടിച്ചത്. കഴിഞ്ഞ സീസൺ മുതലാണ് ബ്ലാസ്റ്റേഴ്സിനൊപ്പം പരിശീലനം ആരംഭിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിലൂടെ വളർന്നു വന്ന താരമാണ് അയ്മൻ. 19 നമ്പർ ജേഴ്സി അണിഞ്ഞാണ് അയ്മൻ മഞ്ഞപ്പടയ്ക്കായി കളത്തിലിറങ്ങിയത്. 79 മിനിറ്റിൽ കളം വിടുമ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് മഞ്ഞപ്പട ആരാധകർ താരത്തെ യാത്രയാക്കിയത്. ISL കളിക്കുന്ന ആദ്യ ലക്ഷദ്വീപുകാരനെന്ന ബഹുമതിയും മുഹമ്മദ് അയ്മൻ പേരിലാക്കി. അയ്മന്റെ ഇരട്ട സഹോദരൻ മുഹമ്മദ് അസ്ഹറും ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലുണ്ട്. ബ്ലാസ്റ്റേഴ്സുമായി 2026 മെയ് 31 വരെ അയ്മന് കരാറുണ്ട്. ഇക്കഴിഞ്ഞ ഡ്യൂറൻ കപ്പിൽ 3 കളിയിൽ നിന്നും അയ്മൻ 2 ഗോളടിച്ചു. മഹാരാജാസ് കോളേജിൽ ഇസ്ലാമിക് ഹിസ്റ്ററി 3 വർഷ വിദ്യാർത്ഥിയാണ് മുഹമ്മദ് അയ്മൻ. കൊച്ചി ഷിപ്പ്യാർഡിലെ ജൂനിയർ സിഗ്നൽമാൻ മുഹമ്മദ് റഫീഖ് ഷറഫുന്നീസ ദമ്പതികളുടെ മകനാണ് അയ്മൻ. സഹൽ ഒഴിച്ചിട്ടു പോയ വലിയ വിടവ് നികത്താൻ മുഹമ്മദ് അയ്മന് സാധിക്കുമെന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം പ്രതീക്ഷിക്കുന്നത്. ISL ഡെസ്ക്, കേരള വിഷൻ ന്യൂസ്.